ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലാണെങ്കിൽ നമ്മുടെ മേലുള്ള പ്രാവ് കാണിച്ചിട്ടാണ്. ഞാൻ അവരെ കാണിച്ചു തന്നിട്ടില്ല. ഞാൻ പറയാറുണ്ട് അടിയത്തെ പ്രാവളൊക്കെ മേലെ കൊണ്ടുപോയിട്ടൊന്നു. ഇവിടെ വെച്ചിങ്ങനെ കൂടൊക്കെ തുറന്നിട്ട് പറപ്പിക്കും. ഇവരെ വെച്ചാൽ നന്നായിട്ട് ഇണങ്ങിയിട്ടുള്ള ഒരു പ്രാവുകളാണ് ഇവിടെ മേലുള്ള പ്രാവുകൾ. ഈ ഓസ്ട്രേലിയൻ വൈറ്റൊക്കെ എൻ്റെ 6 മാസമായിട്ടുള്ളതാണ്. ഇവരെ വെച്ചിങ്ങനെ നന്നായിട്ട് ഇണങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇവർക്ക് രാവിലെ തീറ്റ കൊടുക്കുന്ന സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഈ ഒരു എൻ്റെ കൈമ വന്ന് കയറിയിരുന്ന ഓസ്ട്രേലിയൻ ബ്രൗണിൻ്റെ മെയില് ഒരു ഡബിൾ ക്രസ്റ്റിൻ്റെ ക്രോസാണ്. അപ്പോൾ അത് ഇവ രണ്ടാളും നല്ല ഡബിൾ ക്രസ്റ്റിൻ്റെ ക്രോസ് ഫീമെയിലാണ്, ഇത് മെയിലാണ്. ഒരാഴ്ച ഇവിടെ എഗ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ 2 എഗ് കിട്ട് പോകണുണ്ടായത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫീമെയിലാണെങ്കിൽ ചത്തും പോയി. ഇതാഴ്ച ഒറ്റക്കാണ്. ഇതിൻ്റെ ഫീമെയിലായിട്ട് ഒരു ഓസ്ട്രേലിയൻ ബ്ലാക്കിനെ വെച്ചിട്ടുണ്ട്. ഇവിടെയുള്ള മിക്ക പ്രാവും നന്നായിട്ട് ഇണങ്ങിയിട്ടുള്ള പ്രാവുകളാണ്. ഈ ഒരു പറവയും അതുപോലെ തന്നെ ഹോമർ. ഈ നിൽക്കുന്നത് നമ്മുടെ പറവയാണ്. ഫുൾ ബ്ലാക്ക് കളറുള്ള കണ്ണാണ് ഈ ഒരു പറവക്ക്. അത്യാവശ്യത്തിന് നല്ല ഹൈറ്റിൽ പറക്കുന്ന ഒരു പറവാണ്. ഇവരൊക്കെ നമ്മൾ പറപ്പിക്കാറുണ്ട്. ഇതുവരെ നമ്മൾ ഇടയ്ക്ക് തുറന്നു വിടും. ചില ദിവസം മഴ ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ തുറന്നു വിടാറുണ്ട്. നമ്മളെ അടിയിലുണ്ടായിരുന്ന ഓസ്ട്രേലിയൻ വൈറ്റാണ്. ഇവർക്കൊക്കെ ഞാൻ തീറ്റ കൊടുക്കുന്ന സമയത്തൊന്ന് കയ്യിലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചാനലാണെങ്കിൽ തുടക്കത്തിൽ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ ഈ ഒരു റെഡ് ഹോമർ നമ്മുടെ കൈ വന്നിരിക്കുന്നതൊക്കെ അതൊക്കെ ഇവിടെയുള്ള പ്രാവാളാണ്. ഈ ഒരു ഓസ്ട്രേലിയൻ ബ്ലാക്ക് ഫീമെയിലാണ്, സിംഗിളാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ആ ഒരു റെഡിനായിട്ട് ജോഡിയൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു പിന്നെ നമ്മുടെ പ്രാവൾക്കൊക്കെ നമ്മൾ കയ്യിൽ കൊടുക്കുമ്പോൾ ചിലരൊന്നും വന്ന് തിന്നില്ല. കാരണം കുറേ പ്രാവളുള്ള കാരണം എല്ലാവർക്കും ഒരുമിച്ച് തിന്നാൻ കഴിയില്ല. അതായത് ഇങ്ങനെ പരത്തിട്ട് കൊടുക്കും. ഒരു കൊത്തുകൂടാണ്ട് തന്നെ സുഖമായി തിന്നാം. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നെറ്റ് കൊണ്ടാണ്, ചുറ്റോറ് നെറ്റ് കെട്ടിയിട്ടാണ്. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലിടാം. അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസും കൂടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ 2 പറവകളാണ് നമ്മൾ ആദ്യമായിട്ട് പറപ്പിച്ചത്. ഈ ഒരു പറപ്പിനെ നമ്മൾ വിൽക്കുന്നുണ്ട്. 1300 റേറ്റ്. അപ്പോൾ വേണ്ടിയൊരു താഴെ ലിങ്ക് ഉണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കാണ്, ബ്ലൂ ബേർഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ വല്ല പ്രാവള വല്ല ഡീറ്റെയിൽസ് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, പറയാം. അപ്പോൾ പ്രാവളെ നമ്മൾ കുറച്ച് വിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ നാടൻ്റെ ചെറിയ ക്രോസാണ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന മിക്ക പ്രാവുകളും ഇവിടുത്തെ ചിക്സ് ആയിരുന്നു. ഇവിടെ വന്ന് വലുതാക്കിയതാണ് ഈ പറവയും ഹോമറൊക്കെ. ഇതൊക്കെ ചെറിയ ചിക്സ് ആയിരുന്നു. നമ്മളെ ഓസ്ട്രേലിയൻ വൈറ്റ് ആണെങ്കിൽ ഇപ്പം നന്നായിട്ട് ആക്റ്റീവ് ഉണ്ട്, നല്ല രീതിക്ക് തന്നെ ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇതുവരെ ഓസ്ട്രേലിയൻ വൈറ്റ് ഇതുവരെയായിട്ടും ഒരൊറ്റ എഗ് പോലും ചെയ്തിട്ടില്ല. കാരണം ഇവിടുന്ന് വലുതായ പ്രാവാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഉണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്താണ് ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്തിടാം. എങ്കിൽ മാത്രമേ ഞാൻ അതുപോലത്തെ പുതിയൊരു വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കൂ. എല്ലാവർക്കും ബൈ.